കളിയും കാര്യവും ഇട ചേർന്നുള്ളൊരു കർമ്മോത്സുകമാം യജ്ഞമിത വിജ്ഞാനോത്സവ വേളയിത. പ്രിയപ്പെട്ട കുട്ടികളെ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന വിജ്ഞാനോത്സവത്തിലേക്ക് സ്വാഗതം. വീടും പരിസരവുമാണ് ഇത്തവണ വിജ്ഞാനോത്സവത്തിന് വേദിയാകുന്നത്. എൽ പി, യു പി, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഈ അറിവുത്സവത്തിൽ പങ്കെടുക്കാം. ഓരോ വിഭാഗത്തിനും 10 പ്രവർത്തനങ്ങൾ വീതമാണുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് നിർബന്ധമില്ല. എങ്കിലും 5 പ്രവർത്തനങ്ങളെങ്കിലും ചെയ്യാൻ ശ്രമിക്കണേ. വേണമെങ്കിൽ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു നോക്കാം. പ്രവർത്തനങ്ങൾ ചെയ്ത വഴി, അതായത് പ്രക്രിയ എഴുതി വയ്ക്കണം, ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കണം. അടുത്ത ഘട്ടത്തിൽ ചിലപ്പോൾ അത് ആവശ്യം വന്നേക്കാം. പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതോടൊപ്പം നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിലയിരുത്താൻ മറക്കരുത്. പ്രവർത്തനങ്ങൾ വിജ്ഞാനോത്സവത്തിൻ്റെ വെബ്സൈറ്റായ edu.ksp.in എന്ന ലിങ്കിൽ ലഭ്യമാണ്. അവ എഴുത്തായും വീഡിയോ ആയും നിങ്ങൾക്ക് ലഭിക്കും. രണ്ടും നോക്കണേ. പ്രവർത്തനങ്ങൾ December 15 മുതൽ 30 വരെയുള്ള തീയതികളിലാണ് ചെയ്യേണ്ടത്. വായിക്കാം, തയ്യാറാകാം എന്ന ലിങ്കിൽ നൽകിയിട്ടുള്ള യുറീക, ശാസ്ത്ര കേരളം, ലൂക്ക എന്നിവ വായിക്കുന്നത് നന്നായിരിക്കും. പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 2nd ഘട്ടത്തിലേക്ക് രജിസ്റ്റർ ചെയ്യാം. December 20 മുതൽ രജിസ്ട്രേഷനുള്ള ലിങ്ക് സജീവമാകും. January 5 വരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഓരോ ജില്ലയ്ക്കും പ്രത്യേകം പ്രത്യേകം ഫോറങ്ങളാണുള്ളത്. അതിന് പുറമെ കേരളത്തിന് പുറത്തുള്ള കുട്ടികൾക്കായി പ്രത്യേക ഫോറവും ഉണ്ടാകും. പേര്, വിലാസം, ഫോൺ നമ്പർ, പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ, ചെയ്ത പ്രവർത്തനങ്ങളുടെ എണ്ണം, ചെയ്ത പ്രവർത്തനങ്ങൾ, നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഒക്കെ എഴുതാനുള്ള ഇടം ഫോറത്തിലുണ്ടാകും. 2nd ഘട്ടത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികളെ ഉൾപ്പെടുത്തി പഞ്ചായത്ത് തലത്തിൽ ഓരോ വിഭാഗത്തിനായി പ്രത്യേകം പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കും. ആ ഗ്രൂപ്പുകൾ വഴിയായിരിക്കും 2nd ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ നൽകുക. എല്ലാവരും വിജ്ഞാനോത്സവത്തിൽ പങ്കെടുത്ത് 2nd ഘട്ടത്തിലും ഉണ്ടാകുമെന്ന് ഉറപ്പാക്കണേ.